കൊരട്ടിക്കടുത്ത് മംഗലശ്ശേരിയിൽ കാലുവഴുതി വെള്ളത്തിൽ വീണ കുട്ടിയെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയത് +1 വിദ്യാർത്ഥിയായ സിയാൻ ജെ സെബാസ്റ്റ്യൻ ആയിരുന്നു. കൊരട്ടി MAM ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയാണ് സിയാൻ. സ്വന്തം ജീവൻ പണയം വെച്ച് ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ച സിയാൻ്റെ ധൈര്യത്തെയും നല്ല മനസ്സിനെയും സ്കൂൾ അധികൃതർ അഭിനന്ദിച്ചു. സ്കൂൾ മാനേജരും കൊരട്ടി പള്ളി വികാരിയുമായ ഫാദർ ജോസ് ഇടശ്ശേരി സിയാനെ പുരസ്കാരം നൽകി ആദരിച്ചു. കഴിഞ്ഞ മാസമാണ് ഈ സംഭവം നടന്നത്. മംഗലശ്ശേരി പള്ളിയിലെ തിരുനാളിന് ബന്ധുവീട്ടിലെത്തിയ ജോനത്ത് എന്ന 5 വയസ്സുകാരനാണ് കാലുവഴുതി കുളത്തിൽ വീണത്. ഈ സമയത്ത് കൂട്ടുകാരനോടൊപ്പം കുളിക്കാനായി കുളക്കരയിലെത്തിയതായിരുന്നു സിയാൻ. കുട്ടി വെള്ളത്തിൽ വീഴുന്നത് കണ്ട സിയാൻ ഉടൻ തന്നെ വെള്ളത്തിലേക്ക് ചാടി കുട്ടിയെ പൊക്കിയെടുത്ത് കരയിൽ നിന്ന് ബന്ധുക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഇതിനിടെ സിയാൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ വെള്ളത്തിൽ വീണ് കേടാവുകയും ചെയ്തു. സിയാൻ ഓൺലൈൻ ക്ലാസ്സിൽ പഠിക്കാനായി ഉപയോഗിച്ചിരുന്ന ഫോണാണ് വെള്ളത്തിൽ വീണ് കേടുവന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ക്ലാസ്സിൽ കാണാതായതിനെ തുടർന്ന് അധ്യാപകർ വീടുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ഈ വിവരം അറിയുന്നത്. സിയാൻ്റെ അവസരോചിതമായ ഇടപെടലിൽ ഒരു ജീവൻ രക്ഷിക്കാൻ സാധിച്ചതിൻ്റെ നിർവൃതിയിലായിരുന്നു സ്കൂൾ മാനേജരും കൊരട്ടി പള്ളി വികാരിയുമായ ഫാദർ ജോസ് ഇടശ്ശേരി. സിയാൻ്റെ അത്ഭുതകരമായ ഇടപെടലിലൂടെ ഒരു കുട്ടിയെ വെള്ളത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് MAM ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായൊരു കാര്യമാണ്. ആ കുട്ടിക്ക് അപ്രകാരം പെരുമാറുവാനുള്ള ഒരു ഊർജ്ജസ്വലത ഉൾപ്രചോദനം കിട്ടി എന്നുള്ളതാണ് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്. സ്വന്തം രക്ഷ നോക്കാതെ തൻ്റെ ഒരു സഹോദരനെ രക്ഷിക്കാൻ വേണ്ടി എടുത്ത ആ നിലപാട് അത് മറ്റു കുട്ടികൾക്കും വലിയ പ്രചോദനമായി മാറട്ടെ. തീർച്ചയായിട്ടും സിയോൻ്റെ ജീവിതത്തിൽ ഇതൊരു നാഴികക്കല്ലായിരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷ. രാജ്യത്തിനു വേണ്ടി സമൂഹത്തിനു വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തനാകും എന്നുള്ള വലിയ പ്രതീക്ഷയോടെ അവനെല്ലാ അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുന്നു. കൈക്കാരന്മാരായ നിജു ജോയ്, ജോഫി നാൽപ്പാട്ട് എന്നിവരും അഭിനന്ദനവുമായി എത്തി. കഴിഞ്ഞ ദിവസം സ്കൂൾ അസംബ്ലിയിൽ വെച്ച് സിയാനെ മൊമെൻറ്റോ നൽകി ആദരിച്ചു. നഷ്ടപ്പെട്ട മൊബൈൽ ഫോണിന് പകരം പുതിയ മൊബൈൽ ഫോണും സ്കൂൾ മാനേജ്മെൻറ്റ് നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ രതീഷ് ആർമേനോനും സിയാനെ അഭിനന്ദിച്ചു. കരാട്ടയിലും സ്പോർട്സിലും പഠനത്തിലും മികവ് പുലർത്തുന്ന സിയാൻ കൊരട്ടി വെളിയത്ത് ജോമോൻ സെബാസ്റ്റ്യൻ്റെയും മിൻസിയുടെയും മകനാണ്.